ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു ഇഞ്ചിപ്പുളി ചാനൽ. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണം സ്പെഷ്യൽ ലിസ്റ്റിലെ ലാസ്റ്റ് റെസിപ്പി ആയിട്ടുള്ള പാലട റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ആവശ്യമുള്ള അട നമുക്ക് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായിലേക്ക് 2 ലിറ്ററിനടുത്ത് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം നന്നായിട്ടൊന്ന് ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി ചൂടായതിനു ശേഷം ഞാൻ അതിലേക്ക് 1.5 കപ്പ് അടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളവും അടയും കൂടെ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനൊരു കുക്കറിലേക്ക് 3 ലിറ്ററിനടുത്ത് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റ്സ് വേവിച്ചെടുക്കാം. അട ഒരു അരമണിക്കൂർ അതേ ചൂടുവെള്ളത്തിൽ തന്നെ ഇരുന്ന് ഒരു 3/4 ഭാഗത്തിനടുത്ത് വേവായി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. എന്തിനാന്ന് വെച്ചാൽ ഈ അടയിൽ എന്തെങ്കിലും പൊടികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ഞാൻ ഒരു വെള്ളത്തിലും കൂടി ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അട 2 വെള്ളത്തിലും കഴുകിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന പാല് നമ്മളിപ്പോൾ ഒരു 3 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതൊരു 2.5 ലിറ്റർ പാലിൻ്റെ അടുത്തായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി, പക്ഷെ അത് അത്ര ക്ലിയർ ആയിട്ട് ക്യാമറയിൽ മനസ്സിലാവാത്തതാണ്. അതിൽ നിന്ന് പാടകളൊക്കെ ഞാൻ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഈ പാല് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ പാലട ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ 2 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 2 കപ്പ് പഞ്ചസാര മതിയാവില്ല. ഫസ്റ്റ് ഞാൻ 2 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇതൊന്നുകൂടി നന്നായി കുറുകി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടയും നമ്മൾ തിളച്ച പാലും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് 2 കപ്പ് പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ പാലടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും ഇതുകൂടി നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിപ്പോൾ ഒരു ലൈറ്റ് റെഡിഷ് കളറാണ്. ഒന്നുകൂടി നല്ല ഇപ്പോൾ നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന അതേ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ കുറുക്കിയെടുക്കണം. അതുപോലെ കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടയൊക്കെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു 1/2 കപ്പിനടുത്ത് പഞ്ചസാരയും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് മധുരം നോക്കിയിട്ട് കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് പഞ്ചസാരൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായി കുറുകി വരുന്നവരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. ഇപ്പോൾ അത്യാവശ്യം കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ കുറുകി വന്നാൽ നമ്മൾ സദ്യക്ക് കഴിക്കുന്ന ആ ഒരു ഫീല് കിട്ടുള്ളൂ. ആ കളർ കാണുമ്പോഴാണ് ശരിക്കും നമുക്ക് ആ സദ്യക്ക് കഴിക്കുമ്പോൾ ഉള്ള പാലടയുടെ ഫീല് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നന്നായി കുറുക്കി എടുക്കുകയാണ്. അപ്പോൾ മധുരം ഞാൻ ഇതിനിടയ്ക്ക് നോക്കി, കറക്റ്റ് മധുരമാണ്. അപ്പോൾ ഞാനൊരു 4.5 കപ്പിനടുത്താണ് പഞ്ചസാര ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു പാലടയാണിത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുട്ടി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.